ഫ്രണ്ട്സ്, ഞങ്ങളുടെ ക്ലാസ്സിൽ ബാക്ക് നാച്ചർ എന്ന് പറഞ്ഞ ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വരുന്നവർക്ക് നല്ല മുളകിട്ട് നല്ല എരിവുള്ളൊരു മോരും വെള്ളം, പിന്നെ അതൊക്കെ കൊടുക്കാനായിട്ട് തേങ്ങ, ഉണ്ണിയപ്പോൾ, ചക്കരയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മൾ ഉദ്ഘാടനം കഴിക്കാനായിട്ട് നമ്മളെ റിബണൊന്നുമല്ല, ഓല തന്നെയാണ്, നാച്ചുറൽ ആയിട്ടുള്ള ഓല മുടഞ്ഞ ടൈം പൂവൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ കട്ട് ചെയ്യാൻ അതേമാതിരി കൈത് ചക്കയുടെ തണ്ടായിരുന്നു. ഇതാ എല്ലാ പരിപാടികളും നടന്നുകൊണ്ട് ടീച്ചേഴ്സ് വരുന്നതിനും ഇതാ പരിപാടികളൊക്കെ നടന്നുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അവിടെ ഫുഡിൻ്റെ ആൾക്കാരോട് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ബോർഡുമ്മേ ബാക്ക് ടു നാച്ചർ എന്ന് പറഞ്ഞ് എഴുതുന്നുണ്ട്. പിന്നെ ഇതാണ് ഫുഡ്. പിന്നെ ഇപ്പോൾ ടീച്ചർ വരും. ടീച്ചർ വന്നിട്ട് നമുക്ക് അടുത്ത വിശേഷങ്ങൾ നോക്കാം. ഇത് നമ്മൾ HM വന്നു, ഉദ്ഘാടനം കഴിച്ചു. ഇതിപ്പോൾ എല്ലാവരും അവിടെ അവരുടെ പോസ്റ്റർ പിടിച്ച് നിൽക്കുകയാണ്. അത് HM എല്ലാം ഒന്ന് കാണുകയാണ്. പിന്നെ അവർ രാമദൻ സാർ ഉണ്ടായിരുന്നു, പിന്നെ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ആ സമ്മാനപ്പൊതിയിൽ ഒരുപാട് കഴിവുകളാണുള്ളത്. ആ കഴിവുകളെയൊക്കെ ഹൈഡ് ചെയ്തുകൊണ്ട് മൂടി വെച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മളിൽ പകുതി മുക്കാൽ. ദൈവം തന്നിട്ടുള്ള ആ സമ്മാനപ്പൊതികളൊന്നും ഒന്ന് നിങ്ങൾ തുറന്നു നോക്കാനുള്ള അവസരങ്ങളായിട്ട് മാറ്റുക. സ്വന്തം കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയുക. അതിന് കൂടെ മെന്റേഴ്സ് ആയിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടാവുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അതിനുള്ള കരുത്തും നമ്മുടെ ഒന്നാം ക്ലാസ്സിന്റെ കൺവീനറായിട്ടുള്ള സബ്ജ ടീച്ചറെ ഞാൻ ക്ഷണിക്കാറ് അവരോട് രണ്ട് വാക്ക് സംസാരിക്കാനായി. നേച്ചറിലേക്ക് മടങ്ങിയുള്ള സന്തോഷം ശരിക്കും ഇവിടെ ആകെ ഒരു പച്ചപ്പും ഇവിടുത്തെ രീതികളെല്ലാം വളരെ വളരെ സന്തോഷമുണ്ട്. എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നത് ഇതിപ്പോ എന്നെ ഓഫീസിലേക്ക് വിളിക്കില്ല മക്കളെ, ഞാൻ ഒന്ന് പോവാണ്. അപ്പോൾ ഓൾ ദ ബെസ്റ്റ് ഫോർ യുവർ ന്യൂ വെഞ്ചർ. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. നിങ്ങളുള്ള ഇത്തരം കഴിവുകളെ നിങ്ങൾ പുറത്തെടുക്കണം. ഒരുപാട് സമയം വേസ്റ്റാക്കി കളയാതെ എല്ലാവരെയുള്ള ഒളിഞ്ഞെടുക്കുന്ന കഴിവുകൾ ടീച്ചർ പറഞ്ഞല്ലോ, അച്ഛൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഒരുപാട് സമ്മാനപത്രങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവുകളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ HMൻ്റെ പിന്നെ ടീച്ചേഴ്സിൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഓരോ ക്ലാസ്സിലുള്ള കുട്ടികളും അത് കാണാനായിട്ട് വരികയാണ്. 27ാമത്തെ കൊല്ലം സ്കൂള് എൻ്റെ സർവീസിൽ ആദ്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങൾ. ഇതാണ് പ്രകൃതിയാണ്, ബാക്കിയുള്ള എണ്ണമായിട്ടൊന്നല്ല. അപ്പോൾ ടീച്ചർക്കോ വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ അഭിനന്ദനം.
ഞങ്ങളെ ക്ലാസ്സിൽ ചെറിയൊരു ബാക്ക് ടു നേച്ചർ എന്ന് പറഞ്ഞ ഒരു പരിപാടിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനി ഞങ്ങളുടെ വീഡിയോ കണ്ടത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ വരെ അതുവരെ ബൈ ബൈ.